ഒരു കാലത്ത് കേരളത്തിന്റെ കാർഷിക സമൃദ്ധിയുടെ വിളനിലമായിരുന്നു തൃശൂരിലെ നെൽവയലുകൾ. പുഞ്ചപ്പാടങ്ങളും പ്രധാന നെല്ലുൽപാദന മേഖലയായ കോൾനിലങ്ങളും ഭക്ഷ്യോൽപാദനത്തിന് മുതൽക്കൂട്ടായി. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ജലസംഭരണികളായിരുന്ന നെൽപ്പാടങ്ങൾ വൻതോതിൽ ഖനനം നടത്തി അഗാധ ഗർത്തങ്ങൾ മാത്രമായി മാറി. ഭൂമിയുടെ ഉയർന്ന വിലയും മാഫിയ സമ്മർദ്ദത്തിനും വഴങ്ങി കർഷകർ നെൽവയലുകൾ വിൽക്കുന്ന സ്ഥിതിയിലേക്ക് വന്നു. നെൽവയലുകൾ പോയൊഴിഞ്ഞ പാടങ്ങളിൽ കളിമൺ ഖനന മാഫിയ പിടിമുറുക്കി. കളിമണ്ണെടുത്ത സ്ഥലങ്ങളിൽ കൃഷിയോഗ്യമായ മണ്ണ് നിക്ഷേപിക്കണമെന്നാണ് നിയമം. എന്നാൽ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി കുഴി നികത്താനായി കരിങ്കൽ ചീലുകളും മറ്റും നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഓട് നിർമ്മാണത്തിന് വേണ്ടിയാണ് ഇവിടുത്തെ മണ്ണ് കുഴിക്കുന്ന പ്രക്രിയ തുടങ്ങിയത്. അതിലൊരു വൈരുദ്ധ്യം തുടക്ക സമയത്ത് കുറച്ചു കാലത്തേക്കെങ്കിലും ഈ കൃഷിക്ക് വളരെയധികം അനുകൂലമാകുന്നൊരു പ്രവൃത്തിയായിരുന്നു ഈ മണ്ണെടുക്കൽ. കാരണം വേനൽ ഇതിന്റെ കൃഷി ചെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ ചക്രം ചവിട്ടിയൊക്കെ കയറ്റുന്നതിന്റെ ഭാരം കർഷകർക്ക് അല്പം കുറയ്ക്കാൻ ഈ ഒരു നിരപ്പ് അല്ലെങ്കിൽ 2 നിരപ്പ് കുറേശ്ശെ മണ്ണെടുത്തത് സഹായകമായ ചരിത്രമുണ്ട് ആദ്യകാലത്ത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 2011 നടത്തിയ പഠനത്തിൽ 274 കളിമൺ വ്യവസായ യൂണിറ്റുകൾ ജില്ലയിലുണ്ട്. ഇവയിൽ 128 യൂണിറ്റും കൊടകര ബ്ലോക്കിലാണ്. 83 യൂണിറ്റുകളുള്ള നെന്മണി പഞ്ചായത്തുകാർക്ക് നെൽവയലുകളും നെൽകൃഷിയും ഇന്ന് ഓർമ്മ മാത്രമാണ്. വ്യാപകമായ കളിമൺ ഖനനം മൂലം ജില്ലയിലെ കിണറുകളിലെയും കുളങ്ങളിലെയും ജലനിരപ്പും താഴ്ന്നു. കുടിവെള്ളം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നെൽവയലുകൾ സംരക്ഷിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി എനിക്ക് തോന്നുന്നത് പഞ്ചായത്തുകൾ ഇനി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇനി അവനവന്റെ ഓരോ പഞ്ചായത്തിന്റെ അതിർവരമ്പുകൾക്കുള്ളിൽ നെൽവയലുകളിൽ എത്ര ഇഷ്ടികക്കളങ്ങൾ പോയി എത്ര നെൽവയലുകൾ ഇഷ്ടികക്കളങ്ങൾക്ക് വേണ്ടി പോയി കഴിഞ്ഞു, ഇനി എത്ര ബാക്കിയുണ്ട്, അതിനൊരു അസസ്മെന്റ് നടത്തും. 15 വർഷത്തിനിടയിൽ ജില്ലയിലെ നെൽവയലുകളുടെ വിസ്തൃതിയിലും 58% കുറവുണ്ടായി. പുഞ്ചകൃഷി 89%, വിരിപ്പു കൃഷി 75%, മുണ്ടകൻ കൃഷി 62% കുറഞ്ഞു. ഈ പച്ചപ്പ് തൃശൂരിന് അപൂർവ കാഴ്ചയായി മാറുകയാണ്. പച്ചപ്പ് മാഞ്ഞ പാടങ്ങളിൽ ഇപ്പോൾ വിളയുന്നത് നാളേക്കുള്ള ദുരന്ത സന്ദേശങ്ങൾ. അവശേഷിക്കുന്ന നെൽവയലുകൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഈ മേഖല മരുഭൂമിയാകുന്ന കാലം അതിവിദൂരമല്ല. ശ്വേത ഷാജി, ഇന്ത്യ വിഷൻ, തൃശൂർ.